കലികാലത്തൊരു ദൈവം അയ്യന്റെ അവതാരം. കലികാലത്തൊരു ദൈവം അയ്യന്റെ അവതാരം നടന്നത് പമ്പാ നദിയോരം. കലികാലത്തൊരു ദൈവം അയ്യന്റെ അവതാരം നടന്നത് പമ്പാ നദിയോരം. ഹരി തന്റെ ഭംഗിയും ഹരൻ തന്റെ മഹിമയും, ഹരി തന്റെ ഭംഗിയും ഹരൻ തന്റെ മഹിമയും അരങ്ങേറി നിന്ന അവതാരരൂപം. വിണ്ണോർവരം മണ്ണോർത്തപം, വിണ്ണോർവരം മണ്ണോർത്തപം. അയ്യൻ വന്നു ആനന്ദമേ. കലികാലത്തൊരു ദൈവം അയ്യന്റെ അവതാരം നടന്നത് പമ്പാ നദിയോരം. ഹരിഹരസുതൻ വന്നതിനാൽ ഉദിച്ചു പ്രഭാതം. അയ്യൻ അരുൾ മഹിമയാൽ പാടുമീ ലോകം. കലിയുഗ ദേവദർശനം ഒരു മുറ കാണും. ഭക്തരുടെ കുടിലിൽ പോലും വാഴ്വിൽ നന്മ ചേരും. എന്നയ്യൻ അയ്യപ്പൻ തിരുവരുൾ മുഖമേ, ജന്മജന്മാന്തരം കാണാൻ സുഖമേ. എന്നയ്യൻ അയ്യപ്പൻ തിരുവരുൾ മുഖമേ, ജന്മജന്മാന്തരം കാണാൻ സുഖമേ. ശരണാഗതി ഇനിയാശ്രയമേ, കരുണാകരൻ അരുൾ കൂടുമേ. അയ്യൻ വന്നു ആനന്ദമേ. ആദിയിൽ സത്തും അസത്തുമില്ലായിരുന്നു. സൂര്യചന്ദ്രന്മാരില്ലായിരുന്നു. ജനന മരണങ്ങളില്ലായിരുന്നു. നിർഗുണവും നിരുപാധികവുമായ ഒരു ചൈതന്യബോധമായിരുന്നു ആദിപ്രാജ്. അതിൽ നിന്ന് സമസ്ത ചരാചര ജഗത്തിന്റെ ആദിമകാഹളം നാദബ്രഹ്മത്തിന്റെ ഓംകാരനാദത്തിന്റെ മഹോദയം. നാദത്തിൽ നിന്ന് ആകാശത്തിൽ വായുവിൽ ജലം പരമ്പൊരുളായ ഭഗവാൻ ശക്തി അനന്തരം ചരാചര സൃഷ്ടികർമ്മങ്ങൾക്കായി ഒത്തുചേർന്നു. ആദ്യം മഹാവിഷ്ണു ബ്രഹ്മ പിന്നെ ബ്രഹ്മപ്രജാപതി ശ്രീ പരമേശ്വരൻ. സൃഷ്ടിസ്ഥാനമൂർത്തികളാൽ വ്യഷ്ടിരൂപവും സമഷ്ടിരൂപവും ചരാചര വളർ. പരശുരാമന്റെ ക്ഷേത്രം ഇന്ന് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുന്ന കേരള സംസ്ഥാനത്തിലാണ് അതിമനോഹരമായ പന്തളം എന്ന സ്ഥലം. ചുറ്റും ഇടതിങ്ങിയ വനങ്ങളും പുഴകളും കായലുകളും. അവിടുത്തെ കാറ്റിൽ മലരുകളുടെ സുഗന്ധത്തോടു കൂടി സംഗീതവും കലർന്നിരുന്നു. സൂര്യന്റെ ഇളം വെയിൽ പന്തളത്തെങ്ങും വ്യാപിച്ചു.
രാജശേഖരൻ മഹാരാജാവിന്റെ ഭരണത്തിൽ പന്തളനാട്ടിൽ സുഭിക്ഷവും ക്ഷേമവും കളിയാടി. എങ്കിലും രാജ്യം ഭരിക്കുന്ന മഹാരാജാവിന്, സുഖസൗകര്യങ്ങൾക്ക് യാതൊരു കുറവുമില്ലാത്ത രാജാവിന് ഒരു മനോദുഃഖമുണ്ടായിരുന്നു. അത് പുത്രദുഃഖമായിരുന്നു. ഇതോർത്ത് കരഞ്ഞുകൊണ്ടിരുന്ന മഹാറാണിയെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ രാജശേഖരൻ തിരുമനസ് വ്യസനിച്ചു. ഒരു ദിവസം രാജശേഖരൻ മഹാരാജാവ് രാജ്യം ചുറ്റിക്കൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ മഹാരാജാവ് എത്ര സാമർഥ്യത്തോടു കൂടിയാണ് ഈ നാടിനെയും പ്രജകളെയും പരിപാലിക്കുന്നത്. ഇതുപോലൊരു മഹാരാജാവിനെ ലഭിക്കാൻ നമ്മൾ പുണ്യം ചെയ്തിരിക്കണം. സത്യം തന്നെയാണ്. പക്ഷെ എല്ലാം ഉണ്ടായിട്ടും എന്താണ് പ്രയോജനം? നമ്മുടെ രാജാവിന് പുത്രഭാഗ്യമില്ലല്ലോ. നമ്മുടെ രാജാവിന് ശേഷം ഈ രാജ്യം ഭരിക്കാൻ ഒരു അനന്തരാവകാശം ഇല്ലാതെ പോയല്ലോ. ഇത് കേട്ടപ്പോൾ മഹാരാജാവിന്റെ മനസ്സ് വളരെയധികം വേദനിച്ചു. ഒടുവിൽ ഭഗവാനോട് അപേക്ഷിക്കുകയല്ലാതെ വേറൊരു മാർഗവുമില്ലെന്ന് അദ്ദേഹത്തിന് തോന്നി. എന്നാൽ മഹാരാജാവിന് അനന്തരാവകാശികളില്ലാത്തതിൽ അതിയായി സന്തോഷിച്ച ഒരാൾ അരമനയിലുണ്ടായിരുന്നു. അയാളാണ് പന്തള രാജ്യത്തിലെ മന്ത്രി. ഒരിക്കൽ രാജശേഖരൻ മഹാരാജാവ് തന്റെ മന്ത്രിയോടും പരിവാരങ്ങളോടുമൊപ്പം വേട്ടയ്ക്ക് പുറപ്പെട്ടു. അന്ന് മുൻപൊരിക്കലും ഇല്ലാതിരുന്ന ഒരു മനസമാധാനവും സന്തോഷവും മഹാരാജാവിന് അനുഭവപ്പെട്ടു. മന്ത്രി, ഇന്ന് രാവിലെ മുതൽ എനിക്ക് ചുറ്റും എന്തൊക്കെയോ നിമിത്തങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. എന്റെ ജീവിതത്തിൽ എന്തോ നല്ല കാര്യം നടക്കാൻ പോകുന്നത് പോലെയും മനസ്സിലുള്ള ദുഃഖത്തിന് എന്തോ പരിഹാരം ലഭിക്കാൻ പോകുന്നത് പോലെയും തോന്നുന്നു. അങ്ങനെ സംഭവിച്ച എനിക്കും സന്തോഷമേ ഉള്ളൂ മഹാരാജാവേ. മഹാരാജാവിന്റെ വിശ്വസ്തനായി അഭിനയിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്ഥാനം പിടിച്ചെടുക്കാൻ സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന മന്ത്രി, അനന്തരാവകാശിയില്ലാത്ത പന്തള രാജ്യം ഇനി തനിക്ക് സ്വന്തമാകുമെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പിഞ്ചു പൈതലിന്റെ ശബ്ദം കേട്ട് മഹാരാജാവ് ഞെട്ടിത്തിരിഞ്ഞു. അവിടെ ഒരു ഓമനക്കുഞ്ഞ് കഴുത്തിൽ മണിമാലയുമായി കിടക്കുന്നു. ഏതാണ് ഈ കുഞ്ഞ്? ഈ കുഞ്ഞെങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ടാവുക? മനുഷ്യവാസമില്ലാത്ത ഈ പ്രദേശത്ത് ഈ പൈതലിനെ ഉപേക്ഷിച്ചത് ആരായിരിക്കും? ഹരിഹരപുത്രനായ കുഞ്ഞിന്റെ കഴുത്തിൽ ഒരു മണിമാലയും അണിയിച്ച് ഒരു ദൈവീക ലക്ഷ്യത്തിനു വേണ്ടി മഹാദേവൻ ആ കുഞ്ഞിനെ പമ്പാ നദിക്കരയിൽ കിടത്തി. മൃഗങ്ങൾ അനവധിയുള്ള ഒരു ഘോര വനമാണല്ലോ ഇത്. ഇവിടെ ഒരു കുഞ്ഞു കിടക്കുന്നതിന് എന്തായിരിക്കും അർത്ഥം? സാക്ഷാൽ ജഗദീശ്വരൻ എന്റെ പ്രാർത്ഥനയെല്ലാം കേട്ട് കരുണയോടെ അയച്ചു തന്നതാവണം. അതെ, അങ്ങനെ തന്നെ ആവണം. ഇതുകൊണ്ടായിരിക്കുമോ എന്റെ മനസ്സിൽ അളവില്ലാത്ത സന്തോഷം അലയടിച്ചത്? ഈശ്വര, അങ്ങയ്ക്ക് നന്ദി. ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണകീർത്തനം ശക്തമാനസം ഭരണലോലുപം നർത്തനാലസം അരുണഭാസ
ത്രിപുരാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ. കളമൃദുസ്മിതം സുന്ദരാനനം കളഭകോമളം ഗാത്രമോഹനം കളഭകേസരീ വാജിവാഹനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശ്രിതജനപ്രിയം ചിന്തിതപ്രദം ശ്രുതിവിഭൂഷണം സാധുജീവനം ശ്രുതിമനോഹരം ഗീതലാലസം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ